അൺബോക്സിംഗ് ആണ്, ഒരു ഐറ്റം അൺബോക്സിംഗ് ആണ്. നമ്മൾ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് മേടിച്ചൊരു ഗ്രൈൻഡറാണ്. പിന്നെ വന്ന സമയത്ത് എന്താണെന്ന് നോക്കാൻ വേണ്ടി ഇത് പിടിച്ചായിരുന്നു. ഇതാണ് ഐറ്റം. 200 വാട്ട്. ഇതാണ് ഔട്ട്പുട്ട്, 50 to 60 GHz. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. കാരണം നല്ല റിവ്യൂ ആണ്. നമ്മുടെ കല്ല് വരെ പൊടിക്കാൻ പറ്റുമെന്നുള്ള റിവ്യൂ ആണ്, അഡ്വർടൈസ്മെൻ്റ് ആണ്. അത് കണ്ടിട്ട് മേടിച്ചാണ്. നമുക്ക് ഞാനിപ്പം എനിക്കൊരു സംശയം, ഇനി മിക്സി ആണോ അതാണോ ബെറ്റർ എന്ന്. ഞങ്ങൾ മിക്സിയും വെച്ചിട്ടുണ്ട്. നമ്മളൊരു കമ്പാരിസൺ നടത്താൻ പോകണം. ഇതാണ് വെറും സിമ്പിൾ ഒരു ജാറ് പോലെ, സിമ്പിൾ ഐറ്റമാണ്, മിക്സിയുടെ ജാറ് പോലെ. പക്ഷെ ഒന്നിച്ചാണ്, ഇത് ഊരാൻ പറ്റത്തില്ല. ഇത് ഊരാൻ പറ്റത്തില്ല. മാനുവലിനകത്ത് ഞാൻ അവിടെ യൂട്യൂബിൽ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അതിനകത്ത് ഊരാനൊന്നും പറ്റില്ല. അത് വെച്ചാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ കറക്റ്റായിട്ട് മാനുവൽ നോക്കിയിട്ടില്ല. പിന്നെ ഇതിൻ്റെ സെപ്പറേറ്റ് പവർ ബട്ടനൊന്നുമില്ല. ജസ്റ്റ് ഇതിൻ്റെ ഒരു നോഡ്, അത് പ്രസ് ചെയ്യുമ്പോഴത്തേക്കും പവർ സ്വിച്ച് ഇതാണ് സ്വിച്ച്. അതെ അതെ. ഇതിനകത്ത് ഇതിനകത്ത് 50 തൊട്ട് 200 ഗ്രാം ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉപയോഗിക്കാനും പറ്റത്തുള്ളൂ. നമ്മൾ ചെറിയ ജാറ്, നോർമൽ മിക്സിയുടെ ചെറിയ ഗ്രാം. പിന്നെ സേഫ്റ്റി 1 മിനിറ്റ്, മാക്സിമം 1 മിനിറ്റ്. കുറച്ചുകൂടെ കുറച്ച് പവറാണ്. നോക്കാം, നമുക്കൊന്ന് ഈ നോക്കാം. അരി കിട്ടേക്കാം. അതിൻ്റെ ഒരു പകുതി അരി അതിനകത്തിട്ട്, കുറച്ച് അരി എനിക്ക് മിക്സിയിൽ നിന്ന് പുറമേ ഉള്ളൂ, പകുതി കൂടെ കിട്ടും. ഇത്ര മതി. പറയാം, നമ്മൾ മിക്സിയിലും കൂടെ നോക്കാം. ജസ്റ്റ് ഒരു കമ്പാരിസൺ പോരെ, അത് പോരെ, കറക്റ്റാണ്. ഒന്ന് നോക്കുവാണ്. പവർഫുള്ളായിട്ടുള്ള ഗ്രൈൻഡറും മിക്സിയും കൂടെ നോക്കാം. മിക്സിയുടെ ചെറിയ ജാറ് തന്നെ, അതിനപ്പുറം വരും തോന്നില്ല അല്ലേ? ഇത് കുറച്ചൊരു ഡിഫറൻസ് ഇല്ല. ഒന്നുകൂടെ ഒന്ന് അടിച്ചു നോക്കാം എത്ര മിനിറ്റിലാണ്. പൊളിഞ്ഞോ? തരിയുണ്ടോ? ഇതിനകത്ത് പിന്നെയും തരികളുണ്ട്, പക്ഷെ വലിയ തരി താഴെ പോയി. ഇത് കുറച്ചുകൂടെ എനിക്ക് സമമായിട്ട് പൊടിഞ്ഞു കിട്ടി മിക്സിയുടേത്, എനിക്ക് തോന്നുന്നത്. പിന്നെ ഓൾമോസ്റ്റ് സെയിം. നമ്മളെ ഭയങ്കര നല്ല പവർഫുൾ ആണ്, നല്ല ഇതാന്ന് പറഞ്ഞ് മേടിച്ചതാണ്. പക്ഷെ ഏകദേശം സെയിം ആണ്. ചെറിയ ജാർ, അതെ അതെ, അതൊരു ഹാൻഡിയാണ്. നോർമൽ നമ്മുടെ വലിയ അതും കൊണ്ട് കിടക്കണം. ജസ്റ്റ് ഒരു കണ്ട ജാറും കണ്ട, ജസ്റ്റ് ഒരു ജാറും കൊണ്ട് മാത്രം. ചെറിയ ക്രഷിങ്ങിനൊക്കെ നല്ലതാണ്. അതെ, ഇച്ചിരി ഇഞ്ചിയോ ഇച്ചിരി അല്ലേ, അതെ അതെ, ചെറിയ ചെറിയ ക്രഷിങ്ങിന് ജസ്റ്റ് ഒരു ഇത് കൊടുത്താൽ മതിയല്ലോ. അത് മാത്രമേ ഉള്ളൂ, വേറെ ബെനിഫിറ്റ് ഒന്നുമില്ല. അത്ര വലിയ കല്ല് പൊടിയുന്ന പോലെ അങ്ങനെ പൊടിയൊന്നുള്ള പറഞ്ഞാക്ക് വെറുതെയാണ്. അത് വേറെ അഡ്വർടൈസ്മെന്റ് ആണ്. പക്ഷെ അതെ, ഓൾമോസ്റ്റ് മിക്സിയുടെ ചെറിയ ജാറിന് പറ്റുന്ന രീതി. അതെ, പിന്നെ കുറച്ചുകൂടെ ഹാൻഡി ആണെന്ന് തോന്നുന്നു മിക്സിയൊക്കെ. അത്രേ ഉള്ളൂ, അതെ ഹാൻഡിയാണ്. അത്ര ഇത് കണ്ടിട്ടാണ്. അപ്പം മേടിക്കാൻ താല്പര്യമുള്ളവർ മറ്റേ അലി എക്സ്പ്രസ്സിനകത്ത് ചെക്ക് ചെയ്താൽ മതി. നല്ല ജെന്യുനാണ്. ഇവിടെ എത്താൻ വേണ്ടി ഒരു 10-20 ദിവസം എടുത്തു. ഇവിടെ അയർലൻഡ് ആയതുകൊണ്ട് ഇത് മേടിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ജസ്റ്റ് ഞങ്ങൾ പവർഫുള്ളാന്ന് പറഞ്ഞ് മേടിച്ചുകൊണ്ട് ഒന്ന് റിവ്യൂ ഇടുന്നേ ഉള്ളൂ. അപ്പം
മേടിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഉദ്ദേശിച്ച അത്ര പവർഫുൾ ഒന്നും അല്ല. പിന്നെ ഒരു നമ്മുടെ മിക്സിയുടെ ജാറിന്റെ ഏകദേശം ഒരു സെയിം യൂസ്. അപ്പോൾ അതില്ലാത്തവർക്ക് അല്ലേ? അതെ, അത് മിക്കവരും മേടിച്ചിട്ടുണ്ടോ എന്നൊരു ഡൗട്ട്. കാരണം ഫ്രണ്ട്സും പറയുന്നുണ്ട് ജാറൊക്കെ കംപ്ലൈന്റ് ആയവർ കാണും. അപ്പോൾ നാട്ടിൽ നിന്നൊക്കെ വന്നിട്ട് അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത് പറ്റും. ഇത് നല്ലതാണ്. അധികം പൈസയില്ല, വിലയില്ലാത്ത ഒരു ഐറ്റമാണ്. ഇവിടുത്തെ 16 യൂറോ ഉള്ളൂ. 16 യൂറോയ്ക്ക് ഡെലിവറി ചാർജ് ഒന്നുമില്ല എക്സ്ട്രാ. അപ്പോൾ ശരി, താങ്ക് യു. ഇനി അടുത്ത ഒരു 2-3 ഐറ്റം കൂടെ വരുന്നുണ്ട്, അതിൻ്റെ കൂടെ നിങ്ങൾ റിവ്യൂ പറയുന്നതായിരിക്കും. ഉള്ളത് പറ, ചീത്ത പറഞ്ഞാൽ നമുക്ക് തന്നെ ആൾക്കാർ കാണുകയൊക്കെ ചെയ്യും. മേടിക്കട്ടെ, അതിനോട് കാണുമല്ലേ നമുക്ക് തന്നെ. മിക്സ് ചെയ്യാൻ നന്നായിട്ട് പോയി എന്ന് പറഞ്ഞാൽ മതി. പിന്നെ അത്യാവശ്യത്തിന് ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലും പൊരിക്കാൻ എടുക്കാം, അത്ര തന്നെ. ഇത് മാത്രം കാണിച്ചാൽ പോരെ, അടിച്ചു വന്നു.